ഹായ് ഓൾ, നമ്മുടെ ചാനലിൽ ഹൈബ്രിഡ് ചെമ്പരത്തികളുടെ അതുപോലെ തന്നെ ഹൈബ്രിഡ് റോസിൻ്റെയൊക്കെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല റെഡ് കളറ്, യെല്ലോയുടെ തന്നെ വിവിധ ഷെയ്ഡുകളിലുള്ളത്, പിങ്ക് കളറ്, വൈറ്റ് ആൻഡ് പിങ്കിൻ്റെ മിക്സിങ്, അങ്ങനെ വിവിധ കളറിലുള്ള ചെമ്പരത്തികളും. ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന സൈസാണ് കേട്ടോ, പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. മുട്ടുകളൊക്കെ നല്ല മുട്ടുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അങ്ങനെയുള്ള ചെമ്പരത്തികൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ റോസിൻ്റെ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പനിനീർ റോസ്, ലോട്ടസ് റോസ്, ഒപ്പം തന്നെ കോംബോ ഓഫറിൽ സമ്മർ സ്നോ, റെഡ് പിനാക്ക, വാനിഷ് റെഡ്, പിങ്ക് മിനിയേച്ചർ, ഈ 4 വെറൈറ്റികളും ഈ ഒരു 5 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന തരത്തിലുള്ളത് കോംബോ ഓഫറിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ലോങ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്ത് പോയി കണ്ടിട്ട് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.